फ्रेंड्स वेलकम बैक टू चैनल ईसी होमवर्क इन कृष्ण इन क्लास सेवन डे साइंसी चैप्टर टू न्यूट्रीशन इन एनिमल्स पार्ट टू आईटा वन सो ना पार्ट वण पढ़ू इंट्रोडक्ष सेंशन आदत ना डाइजेस्टिव ट्रैक्ट डाइजेस्टिव ग्लैंड्स ऐसा पढ़ु ओके डाइजेशन हेल्प ग्लैंड्स ऐसा पढ़ु अब नि पार्ट वण का या डिस्क्रिप्शन बॉक्स लिंक को पार्ट वण का सयन न्यूट्रीशन इन प्लांट्स ऐसा हीट या चाप्टर ओके वेरे चाप्टर्स या कैमिस्ट्री स्टार्ट ओके कमेंट कैमिस्ट्री एड़ो एस एस एड़को एस एस या सयन मे ओके सो नमुक डाइजेशन ह्यूमंस जस्ट रुपन पढ़े ना बकल सोरी रहा और बकल क्याविटी कहूँ पढ़ु अब बकल क्याविटी रिवाइज नमुक नेक्स्ट पार्टी ओके डाइजेशन इन ह्यूमंस द डाइजेस्टिव ट्रैक्ट एंड द एसोसिएटेड ग्लैंड्स टुगेदर कॉन्स्टिट्यूट द डाइजेस्टिव सिस्टम इन ह्यूमंस अब ह्यूमंस डाइजेस्टिव सिस्टम पार्ट कॉन्स्टिट्यूट डाइजेस्टिव ट्रैक्ट असोसिएटेड ग्लैंड्स अब रूप चेर डाइजेस्टिव सिस्टम कंप्लीट आवुन्नत This constitutes the whole path along which food moves through the body, starting from the mouth and ending at the anus. Okay, like I said in the previous class, just one more thing to know. Okay. Digestive tract includes, and that is, tract will be another esophagus, stomach, small intestine, and large intestine. Salivary glands, liver, and pancreas are the major digestive glands. So, digestive glands say that kya na digestive tract say that kya na laga rey. Nanna ayta dingle ndiya padichhi kya. Okay. So, the buccal cavity kya ni namle nda paranjada. The buccal cavity is more commonly known as the mouth, and it is the beginning of the digestive system for humans. So, humans le digestive system no arayna starte na devde yana. Yi buccal cavity lana. Okay. Inda na mouth ni yana namle buccal cavity nu paranjada. It consists of tongue and teeth. Teeth helps in chewing food and breaking down into smaller particles. Tongue, the fleshy muscular organ attached at the back to the floor of the buccal cavity. Saliva is secreted in the mouth and helps in the breakdown of food. അപ്പോൾ ഈ മൂന്ന് കാര്യമാണ് ഇതിൽ പറഞ്ഞത്. ടീത്തിന്റെ കാര്യം പറഞ്ഞു, ടങ്ങിന്റെ കാര്യം പറഞ്ഞു, സലൈവ എന്ത് ചെയ്യുന്നു, സലൈവറി ഗ്ലാൻസ് ആണ് സലൈവ സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ സലൈവ ഉള്ളതുകൊണ്ടാണ് നമുക്ക് എന്താണ് ച്യൂയിങ് ഒക്കെ ഈസി ആവുന്നതും അതുപോലെ തന്നെ സ്വാളോയിങ്ങും ഈസി ആവുന്ന എന്താണ് ഈ സലൈവ ഉള്ളതുകൊണ്ടാണ്. ഓക്കെ, സോ നെക്സ്റ്റ് എന്താ പറയുന്നത് നോക്കാം. സോ ടങ്ങിൽ എന്താ പറയുന്നത്, ഇറ്റ് ഈസ് എ മസ്കുലർ ഓർഗൻ ഫ്ലഷി ഇൻ നേച്ചർ അറ്റാച്ച് ദി ബാക്ക് ഓഫ് ദി ബേസ് ഓഫ് ദി ബക്കൽ ക്യാവിറ്റി. It helps in mixing saliva with food while chewing and aids in swallowing. The tongue possesses taste buds that helps us recognize different taste. അപ്പോൾ ടേസ്റ്റ് ബഡ്സ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നാല് ടേസ്റ്റ് ഉണ്ട്. ഈ നാല് ടേസ്റ്റ് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ടങ്ങിൽ ടേസ്റ്റ് ബഡ്സ് ഉള്ളതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാ. ടൂത്ത് ഡീകേ എന്താണ്, ബാക്ടീരിയ പ്രസന്റ് ഇൻ ദ മൗത്ത്. ഈ ടൂത്ത് ഡീകേയുടെ കാര്യം നിങ്ങൾ പഠിച്ചേക്കുക, എന്തെങ്കിലും ആപ്ലിക്കേഷൻ ലെവലിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ ടൂത്ത് ഡീകേ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം പഠിച്ചു വയ്ക്കുക. ബാക്ടീരിയ പ്രസന്റ് ഇൻ ദ മൗത്ത് ബ്രേക്ക് ഡൗൺ ദ ഷുഗേഴ്സ് പ്രസന്റ് ഫ്രം ദ ലെഫ്റ്റ് ഓവർ ഫുഡ് ആൻഡ് റിലീസ് ആസിഡ്. ദീസ് ആസിഡ്സ് ഗ്രാജുവലി ഡാമേജ് ദ ടീത്ത് ആൻഡ് റിസൾട്ട് ഇൻ ടൂത്ത് ഡീകേ. ക്ലിയർ ആയോ? സോ നമുക്ക് ഇന്നത്തെ പാർട്ട് സ്റ്റാർട്ട് ചെയ്യാം. സോ നെക്സ്റ്റ് നോക്കിയേ, ഈസോഫാഗസ് ഓർ ഫുഡ് പൈപ്പ്. സോ മൗത്ത് ക്യാവിറ്റി കഴിഞ്ഞു, മൗത്ത് ക്യാവിറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഇനി അടുത്ത് വരുന്നത് ഏത് പാർട്ടിലാണ്, ഈസോഫാഗസിലേക്കാണ്. ആ പിക്ചർ നോക്കിയേ, ഈസോഫാഗസ് കണ്ടോ. നോക്കിയേ, ഫസ്റ്റ് പോയിന്റ് എന്താണ്, ദ ഫുഡ് ദാറ്റ് ഈസ് സ്വാളോഡ് പാസസ് ഇൻ ടു ദി ഈസോഫാഗസ്. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് ചവച്ചിട്ട് എന്താണ് വിഴുങ്ങാണ് അല്ലേ. അപ്പോൾ വിഴുങ്ങുമ്പോൾ ആദ്യം എത്തുന്നത് എവിടെയാണത്, ഈസോഫാഗസിലാണ് എത്തുന്നത്. ഈസോഫാഗസിൻ്റെ വേറൊരു പേരാണ് എന്ത്, ഫുഡ് പൈപ്പ് എന്ന്. Clear? It is a muscular tube about 25 cm long. എത്ര സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ നീളം എന്ന് പറയുന്നത്, 25 cm ലോങ് ആണ്. വിത്ത് സ്പിഞ്ചർ മീൻസ് വാൾവ് അല്ലെങ്കിൽ ഓപ്പണിംഗ് അറ്റ് ഈച്ച് എൻഡ്. രണ്ട് എൻഡിലും എന്തുണ്ട്, ഓപ്പണിങ്ങിൻ്റെ അവിടെയും എൻഡിങ്ങിൻ്റെ അവിടെയും എന്തുണ്ട്, എന്താണ്, ഓപ്പണിംഗ് ഉണ്ട്. ഓക്കെ, അതായത് സ്റ്റാർട്ട് ചെയ്യുന്ന പോർഷനിലും എൻഡ് ചെയ്യുന്ന പോർഷനിലും ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, ദ ഫുഡ് ഈസ് സ്വാളോഡ് പാസസ് ഇൻ ദ ഈസോഫാഗസ്. ഫസ്റ്റ് ഈസോഫാഗസിലെത്തുന്നു. ഈസോഫാഗസ് എന്ന് പറഞ്ഞാൽ ഒരു മസ്കുലർ ട്യൂബാണ്, 25 cm ആണ് അതിൻ്റെ നീളം എന്ന് പറയുന്നത്. വിത്ത് സ്പിഞ്ചർ, സ്പിഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വാൽവ് അല്ലെങ്കിൽ ഓപ്പണിംഗ് ഉണ്ട്, രണ്ട് എൻഡിലും ഓപ്പണിംഗ് ഉണ്ട്. ഇറ്റ്സ്
function is to transport food and fluid after being swallowed from the mouth to the stomach. അപ്പോൾ എന്താണ് ഇനി ഈസോഫാഗസിന്റെ ഫംഗ്ഷൻ എന്ന് പഠിക്കണം. എന്താണ് നമ്മൾ കഴിക്കുന്ന ഫുഡ്, സ്വാളോ ചെയ്യുന്ന ഫുഡ് അല്ലെങ്കിൽ ഫ്ലൂയിഡ് വെള്ളം, ആഫ്റ്റർ ബീങ് സ്വാളോഡ് സ്വാളോ കഴിഞ്ഞതിന് ശേഷം മൗത്തിൽ നിന്നും എങ്ങോട്ട് എത്തിക്കുന്നു, സ്റ്റൊമക്കിലേക്ക് എത്തിക്കുന്ന ജോലിയാണ് ആർക്കുള്ളത്, ഈസോഫാഗസ് അല്ലെങ്കിൽ ഫുഡ് പൈപ്പിനുള്ളത്. ക്ലിയർ ആയോ? സോ നെക്സ്റ്റ് പോയിന്റ് നോക്കി, ഫുഡ് ഈസ് പ്രൊപ്പൽഡ് ഡൗൺ ബൈ ആസ് ദെയർ ഇൻ മൂവ്മെന്റ് ടു ദ വാൾസ് ഓഫ് ദ ഫുഡ് പൈപ്പ്. സോ എന്ത് ചെയ്യുന്നു, ഈ ഫുഡ് പൈപ്പിൽ കൂടെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഫുഡ് പ്രൊപ്പൽ ചെയ്ത് താഴേക്ക് പോകുന്നത്. ഓക്കെ, ആ ഒരു മൂവ്മെന്റിന്, ആ ഒരു മൂവ് ചെയ്ത് താഴേക്ക് പോകുന്ന അടുത്ത ഓപ്പണിങ്ങിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിലേക്ക് എത്തുന്ന എന്താണ്, ഈ ഈസോഫാഗസ് വഴിയാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, എന്താണ് ഈസോഫാഗസ്? സിമ്പിൾ ആണ്, ദ ഫുഡ് ദാറ്റ് ഈസ് സോളോഡ് പാസസ് ഇൻ ടു ദ ഈസോഫാഗസിൽ എത്തുന്നു. ആദ്യം മൗത്ത് ക്യാവിറ്റി, ദെൻ ഈസോഫാഗസിലെത്തി. ഈസോഫാഗസ് എന്താണെന്ന് പറയണം, എന്താണ് ഒരു മസ്കുലാർ ട്യൂബ് ആണ്, അബൌട്ട് 25 സെന്റിമീറ്റർ ലോങ്, രണ്ട് എൻഡിലും എന്തുണ്ട്, ഓപ്പണിംഗ് ഉണ്ട്. അതിൻ്റെ ഫംഗ്ഷൻ എന്താ പറയുക, ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഈസ് ടു ട്രാൻസ്പോർട്ട് ഫുഡ് ആൻഡ് ഫ്ലൂയിഡ് ആഫ്റ്റർ ബീങ് സോളോഡ് ഫ്രം ദ മൗത്ത് ടു ദി സ്റ്റൊമക്. മൗത്തിൽ നിന്നും സ്റ്റൊമക്കിലേക്ക് ഫുഡ് എത്തിക്കുക എന്നുള്ളതാണ് ആരുടെ ജോലി, ഈസോഫാഗസ് അല്ലെങ്കിൽ ഫുഡ് പൈപ്പിൻ്റെ ജോലി എന്ന് പറയുന്നത്. ഫുഡ് ഈസ് പ്രൊപ്പൽഡ് ഡൗൺ ബൈ ആസ് ദെയർ ഇൻ മൂവ്മെന്റ് ത്രൂ ദ വാൾസ് ഓഫ് ദി ഫുഡ് പൈപ്പ്. സോ മനസ്സിലായല്ലോ, സോ ഈസോഫാഗസ് എന്താണ് അല്ലെങ്കിൽ ഫുഡ് പൈപ്പ് എന്താണെന്നുള്ള കാര്യം ഇവിടെ വെച്ച് തന്നെ പഠിക്കുക. രണ്ട് പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം ടെക്സ്റ്റ് വായിക്കുക, ടെക്സ്റ്റ് വായിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, സ്ലൈഡിലേക്ക് വരിക. ഓക്കെ, സോ നെക്സ്റ്റ് നോക്കിയേ, സ്റ്റൊമക്ക്. അപ്പോൾ എന്താണ്, ഫുഡ് എവിടെ എത്തി, ഈസോഫാഗസ് വഴി നമ്മുടെ സ്റ്റൊമക്കിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് നോക്കിയേ, എന്താണ് സ്റ്റൊമക്ക് എന്ന് പറയുന്നത്, പിക്ചറിൽ നോക്കുക, സ്റ്റൊമക്കിൻ്റെ സ്ട്രക്ചർ നോക്കിയേ. ഇറ്റ് ഈസ് എ തിക്ക് വാൾഡ് ബാഗ് ലൈക്ക് സ്ട്രക്ചർ. എന്താണ് തിക്കാണ്, അതിൻ്റെ വാളെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള വാളാണ്. എന്താണ് ഒരു ബാഗ് ലൈക്ക് സ്ട്രക്ചറാണ് നമ്മുടെ സ്റ്റൊമക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇറ്റ് ഒബ്ടെയിൻസ് ഫുഡ് ഫ്രം ദ ഫുഡ് പൈപ്പ് ആൻഡ് ഓപ്പൺസ് ഇൻ ടു ദ സ്മോൾ ഇൻഡസ്റ്റൈൻ ടുവേർഡ്സ് ദ അതർ ഓപ്പണിംഗ്. സോ സ്റ്റൊമക്കിന് ഫുഡ് എവിടെ നിന്നാണ് കിട്ടുന്നത്, ഈസോഫാഗസ് കൊണ്ട് കൊടുക്കും അല്ലെ. ഈസോഫാഗസ് വഴി നമ്മുടെ ഫുഡ് സ്റ്റൊമക്കിലേക്ക് എത്തുന്നു. പിന്നെ ഈ സ്റ്റൊമക്ക് ഓപ്പൺ ചെയ്ത് അടുത്ത് പോകുന്ന ഏതാണ്, ഏത് എന്താണ് ഇൻഡസ്ട്രീൻ അല്ലാണ്, സ്മോൾ ഇൻഡസ്ട്രീനിലാണ് ഓപ്പൺ ചെയ്യുന്നത്. ക്ലിയർ? Then, the inner lining of the stomach produces mucus, hydrochloric acid and other digestive juices. സോ നോക്കി, എന്തൊക്കെയാണ് സ്റ്റൊമക്കിൻ്റെ അകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, മ്യൂക്കസ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ആൻഡ് അതർ ഡൈജസ്റ്റീവ് ജ്യൂസസ്. അപ്പോൾ മ്യൂക്കസും പിന്നെന്താണ് ഒരു ആസിഡ് ഉണ്ട് നമ്മുടെ സ്റ്റൊമക്കിൻ്റെ അകത്ത്, ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് എച്ച് സി എൽ, ഹൈഡ്രോക്ലോറിക് ആസിഡാണ് നമ്മുടെ സ്റ്റൊമക്കിൻ്റെ അകത്തുള്ള ഒരു ആസിഡ് എന്ന് പറയുന്നത്. ആൻഡ് അതർ ഡൈജസ്റ്റീവ് ജ്യൂസസ്, ഡൈജഷനെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡൈജഷൻ എന്ത് ചെയ്യാണ് ഒന്ന് എന്താ സ്പീഡപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഡൈജസ്റ്റീവ് ജ്യൂസസ് ഒക്കെ ഇവിടെ ഉണ്ട് നമ്മുടെ സ്റ്റൊമക്കിൻ്റെ അകത്തുണ്ട്. ഓക്കെ, ദെൻ ഫുഡ് ഈസ് ടേൺഡ് ഇൻ ടു സെമി സോളിഡ് മാസ് ഇൻ ദ സ്റ്റൊമക്ക്. അപ്പോൾ സ്റ്റൊമക്കിൻ്റെ അകത്തും എന്താണ് ചെയ്യുന്നത്, ഒരു സെമി സോളിഡ് രൂപത്തിലാണ് നമ്മൾ ഫുഡ് ആവുന്നത് അല്ലേ. നമ്മൾ ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്യുന്നു, ചവച്ചിട്ട് അങ്ങോട്ട് ഇറക്കുന്നു, സ്റ്റൊമക്കിൽ വന്ന് വീണ്ടും അത് സെമി സോളിഡ് ഫോമിലാവുന്നു. അവിടെ എന്തില്ല, ഡൈജഷൻ കംപ്ലീറ്റ് ആവുന്നില്ല, സ്റ്റൊമക്കിൽ വന്ന് ഈ ഗ്രൈൻഡിങ് ഒക്കെ നടക്കുന്നേ ഉള്ളൂ. ക്ലിയർ? ദെൻ എൻസൈംസ് പ്രസൻറ്റ് ഇൻ ദ ഗ്യാസ്ട്രിക് ജ്യൂസ് ഡിസൻറ്റിഗ്രേറ്റ് ദ ഫുഡ്. അപ്പോൾ ഗ്യാസ്ട്രിക് ജ്യൂസിൽ അടങ്ങിയിരിക്കുന്ന എൻസൈംസ് എന്ത് ചെയ്യുന്നു, ഈ ഫുഡിനെ ഡിസൻറ്റിഗ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, വീണ്ടും കുഞ്ഞു കുഞ്ഞു പീസ് ആക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡിസൻറ്റിഗ്രേറ്റ് ചെയ്യുന്നു. ഹൈഡ്രോക്ലോറിക് ആസിഡ് ഹെൽപ്പ് ഇൻ പാർഷ്യൽ ഡൈജഷൻ ഓഫ് പ്രോട്ടീൻസ്. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻസിൻ്റെ പാർഷ്യൽ എന്താണ് ഡൈജഷൻ നടത്തുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ക്ലിയർ? ആൻഡ് ഓൾസോ കിൽസ് ഹാംഫുൾ ബാക്ടീരിയ. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ എന്തെങ്കിലും എന്താണ് ബാക്ടീരിയാസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കില്ല് ചെയ്യുന്നതും ആരാണ്, നമ്മുടെ എച്ച് സി എൽ ആണ്. ഓക്കെ, സോ ഒന്നുകൂടെ പറയാൻ, എന്താണ് സ്റ്റൊമക്ക് എന്ന് പറഞ്ഞാൽ, ഇറ്റ് ഇസ് എ തിക്ക് വാൾ, തിക്ക് വാൾഡ് ബാഗ് ലൈക്ക് സ്ട്രക്ചർ. ഇറ്റ് ഒബ്ടെയിൻസ് ഫുഡ് ഫ്രം ദ ഫുഡ് പൈപ്പ് ആൻഡ് ഓപ്പൺസ് ഇൻ ടു ദ സ്മോൾ ഇൻഡസ്റ്റൈൻ ടുവേർഡ്സ് ദി അതർ ഓപ്പണിംഗ്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കഥ പോലെ കേട്ടിരിക്കുക. ഈ ഒരു പിക്ചർ, ഈ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ പിക്ചർ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് തന്നെ തന്നെ എഴുതാൻ പറ്റും. ഓരോ ഓർഗനും കഴിഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ ഡൈജസ്റ്റീവ് ട്രാക്ട്, ആ ട്രാക്ട് നിങ്ങൾ ആദ്യം പഠിച്ചു വെക്കുക, എങ്ങനെയൊക്കെയാണ് ഏത് കഴിഞ്ഞിട്ടാണ് ഏത് ഓപ്പണിംഗ് വരുന്നതെന്നുള്ള കാര്യം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ബക്കൽ ക്യാവിറ്റി കഴിഞ്ഞാൽ അടുത്തൊരു ഓപ്പണിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഈസോഫാഗസ് ആണ്. എന്താണ് ഓപ്പൺ ചെയ്യുമ്പോൾ അടുത്ത് എന്ത് വരും, സ്റ്റൊമക്ക് വരും. സ്റ്റൊമക്കിൻ്റെ അടുത്ത ഓപ്പണിംഗ് എന്താണ്, സ്മോൾ ഇൻഡസ്ട്രീൻ എന്ന് പറഞ്ഞു അല്ലേ. നോക്കിയേ, ദ ഇന്നർ ലൈനിങ് ഓഫ് ദ സ്റ്റൊമക് പ്രൊഡ്യൂസ് എന്തൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, മ്യൂക്കസ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ആൻഡ് ഡൈജസ്റ്റീവ് ജ്യൂസസ്. ഫുഡ് ഈസ് ടേൺഡ് ഇൻ ടു സെമി സോളിഡ് മാസ് ഇൻ ദ സ്റ്റൊമക്ക്. ദെൻ എൻസൈംസ് പ്രസൻറ്റ് ഇൻ ദ ഗ്യാസ്ട്രിക് ജ്യൂസ് ഡിസ്ഇൻറ്റിഗ്രേറ്റ് ദ ഫുഡ്. ദെൻ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്താ ചെയ്യുന്നത്, ഹെൽപ്സ് ഇൻ പാർഷ്യൽ ഡൈജഷൻ ഓഫ് പ്രോട്ടീൻസ് ആൻഡ് ഓൾസോ കിൽസ് ഹാംഫുൾ ബാക്ടീരിയ.
സോ നെക്സ്റ്റ് നോക്കിയേ സ്മോൾ ഇൻഡസ്ട്രീൻ. സോ നമ്മുടെ ഫുഡിന് എവിടെ എത്താൻ പോവാണ്? സ്മോൾ ഇൻഡസ്ട്രീനിലേക്ക് എത്താണ്. ദിസ് ഈസ് എ ഹൈലി കോൾഡ് ഓർഗൻ ഓഫ് 7.5 meters ലോങ് നിങ്ങൾക്ക് അത് പിക്ചർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും സ്മോൾ ഇൻഡസ്ട്രീൻ്റെ ആ ഒരു എന്താണ് ഭയങ്കര കോൾഡ് അരിച്ചിട്ടുണ്ടിച്ചിട്ടുണ്ടാണ് നടക്കുന്നത് അല്ലേ. അപ്പോൾ ആ സ്മോൾ ഇൻഡസ്ട്രീ എന്ന് പറഞ്ഞാൽ എന്താ, ഹൈലി കോൾഡ് ഓർഗൻ ആണ് ഓഫ് 7.5 meters ആണ് അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. അതൊക്കെ നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഇറ്റ് റിസീവ് സെക്രീഷൻ ഫ്രം ദ ലിവർ ആൻഡ് പാൻക്രിയാസ്. ലിവറും പാൻക്രിയാസും എന്താണ്, ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഡൈജസ്റ്റീവ് ഗ്ലാൻസ് ആണ് ഇതെന്ന് പറയുന്നത്. ലിവറും പാൻക്രിയാസ് ആണല്ലോ. അപ്പോൾ അതിൽ നിന്നുള്ള സെക്രീഷൻസ് എല്ലാം വരുന്നത് എവിടെയാണ്, ഈ സ്മോൾ ഇൻഡസ്ട്രീനിലാണ് അതിൽ നിന്നുള്ള സെക്രീഷൻസ് എല്ലാം റിസീവ് ചെയ്യുന്നത്. ഓക്കെ, കംപ്ലീറ്റ് ഡൈജഷൻ ആൻഡ് അബ്സോർപ്ഷൻ ഓഫ് ഫുഡ് ടേക്സ് പ്ലേസ് ഇൻ ദ സ്മോൾ ഇൻഡസ്ട്രീൻ. വെരി ഇമ്പോർട്ടൻ്റ്. എവിടെയാണ് നമ്മുടെ ഡൈജഷൻ കംപ്ലീറ്റ് ആവുന്നതും ഫുഡ് അബ്സോർബ് ആവുന്നതും എവിടെയാണ്, സ്മോൾ ഇൻഡസ്ട്രീനിലാണ്. ഫസ്റ്റ് മൗത്ത് ക്യാവിറ്റി അല്ലെങ്കിൽ ബക്കൽ ക്യാവിറ്റി പറഞ്ഞു, ദെൻ ഫുഡ് ഈസോഫാഗസിലെത്തി, അത് കഴിഞ്ഞിട്ട് എവിടെയായിരുന്നു, സ്റ്റൊമക്കിൽ വന്നു, അത് കഴിഞ്ഞിട്ട് എവിടെയാ, സ്മോൾ ഇൻഡസ്ട്രീനിൽ വന്ന് കംപ്ലീറ്റ് ഡൈജഷനും അബ്സോർപ്ഷൻ ഓഫ് ഫുഡും നടക്കുന്നത് എവിടെയാണ്, സ്മോൾ ഇൻഡസ്ട്രീനിലാണ്. ഓക്കെ, ദ ഇന്നർ വാൾസ് ഓഫ് ദ ഇൻഡസ്ട്രീൻ ഹാവ് ഫിംഗർ ലൈക്ക് ഔട്ട് ഗ്രോത്ത് കോൾഡ് വില്ലി. ഞാൻ അതിൻ്റെ പിക്ചർ കാണിച്ചു തരാം. അപ്പോൾ ഇന്നർ വാൾ, ഈ ഇൻഡസ്ട്രീൻ, അതായത് സ്മോൾ ഇൻഡസ്ട്രീൻ്റെ അകത്തുള്ള വാളിൽ ഫിംഗർ ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉണ്ട്, ആ ഔട്ട് ഗ്രോത്ത് ഉണ്ട്, വില്ലി എന്നാണ് അതിനെ പറയുന്നത്. അതെന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്, വില്ലി ഇൻക്രീസസ് ദ സർഫസ് ഏരിയ ഫോർ അബ്സോർപ്ഷൻ ഓഫ് ഫുഡ്. ഫുഡിൻ്റെ അബ്സോർപ്ഷൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, സർഫസ് ഏരിയ ഇൻക്രീസ് ചെയ്യുക, അതിൻ്റെ അകത്തുള്ള സർഫസ് ഏരിയ ഇൻക്രീസ് ചെയ്ത് കൊടുക്കുന്നു. ആരാണ്, വില്ലി ഉള്ളത് കൊണ്ടാണ് അതിന് പറ്റുന്നത്, സാധിക്കുന്നത്. ഓക്കെ, ദെൻ ഈച്ച് വില്ലസ് ഹാസ് എ സ്മോൾ നെറ്റ്വർക്ക് ഓഫ് ബ്ലഡ് വെസൽ. ഓരോ വില്ലസിലും എന്തുണ്ട്, ചെറിയ നെറ്റ്വർക്ക് ഓഫ് ബ്ലഡ് വെസൽസ് ഉണ്ട്. പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ദെൻ അബ്സോർബ്ഡ് ഫുഡ് ബൈ വില്ലി ഈസ് ട്രാൻസ്ഫേർഡ് ടു ദി, അപ്പോൾ വില്ലിയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഫുഡ് അബ്സോർബ് ചെയ്യപ്പെടുന്നത്. വില്ലി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രീനിലെ വാളിലാണ് ഉള്ളത്. ഓക്കെ, ദെൻ അബ്സോർബ്ഡ് ഫുഡ് ബൈ വില്ലി ഈസ് ട്രാൻസ്ഫേർഡ് ടു ദ ബോഡി വയ ബ്ലഡ് വെസൽ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ബ്ലഡ് വെസൽസ് വഴിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഫുഡ് എന്ത് ചെയ്യുന്നത്, അബ്സോർബ് ചെയ്ത ഫുഡ് എന്ത് ചെയ്യുന്നത്, ബോഡിയിലോട്ട് എത്തുന്നത്, ബോഡിയുടെ എല്ലാ പാർട്സിലേക്കും എത്തുന്നത്. ക്ലിയർ? ഒന്നുകൂടെ നോക്കിയ സ്മോൾ ഇൻഡസ്ട്രീൻ, ഇറ്റ് ഈസ് എ ഹൈലി കോൾഡ് ഓർഗൻ ഓഫ് 7.5 meters ലെങ്ത്. ഇറ്റ് റിസീവ് സെക്രീഷൻസ് ഫ്രം ആരെന്ന് നോക്കിയ ലിവർ ആൻഡ് പാൻക്രിയാസ്. കംപ്ലീറ്റ് ഡൈജഷൻ ആൻഡ് അബ്സോർപ്ഷൻ ഓഫ് ഫുഡ് ടേക്സ് പ്ലേസ് ഇൻ സ്മോൾ ഇൻഡസ്ട്രീൻ. ദ ഇന്നർ വാൾസ് ഓഫ് ദ ഇൻഡസ്ട്രീൻ ഹാവ് ഫിംഗർ ലൈക്ക് ഔട്ട് ഗ്രോത്ത് കോൾഡ് വില്ലി. ദെൻ വില്ലി ഇൻക്രീസസ് ദ സർഫസ് ഏരിയ ഫോർ അബ്സോർപ്ഷൻ ഓഫ് ഫുഡ്. ഈച്ച് വില്ലസ് ഹാസ് എ സ്മോൾ നെറ്റ്വർക്ക് ഓഫ് ബ്ലഡ് വെസൽസ്. Then, absorbed food by villi is transferred to the body via blood vessels. Okay, Analo? So, ഇതാണ് വില്ലി എന്ന് പറയുന്നത്. നോക്കേ, ഇത് എന്താ, സ്മോൾ ഇൻഡസ്ട്രീൻ്റെ വാൾ ഉണ്ടോ, അപ്പോൾ ആ വാളിൽ അടങ്ങിയിരിക്കുന്നതാണ് എന്ത്, ഈ വില്ലി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബ്ലഡ് വെസൽസ് ആണ് ആ ബ്ലൂ ആൻഡ് റെഡ് കളറിൽ കാണിച്ചേക്കുന്നത്. ആ വില്ലസിൻ്റെ അകത്തുള്ള എന്താണ്, ഓരോ വില്ലസ് എടുത്തു കഴിഞ്ഞാൽ അതിലെന്തുണ്ട്, കുഞ്ഞു കുഞ്ഞു ബ്ലഡ് വെസൽസ് ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അതാണ് ആ ബ്ലഡ് വെസലിൻ്റെ പടം കാണിച്ചേക്കുന്നത്. ദെൻ സ്മോൾ ഇൻഡസ്ട്രീൻ്റെ വാളാണ് താഴെ കാണിച്ചേക്കുന്നത്. ഓക്കെ, ആ ഓരോ ഫിംഗറിനെ നമ്മൾ വില്ലി എന്ന് പറയുന്നു. അതിൻ്റെ അകത്തുള്ള കുഞ്ഞു കുഞ്ഞ് എന്താണ് ബ്ലഡ് വെസൽസ് ഉണ്ടെന്ന് പറഞ്ഞു അതിൻ്റെ അകത്ത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നുണ്ട്, ഇതിന് മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സർഫസ് ഏരിയ കൂട്ടിക്കൊടുക്കുകയാണ് ആരുടെ, വില്ലിയുടെ ജോലി എന്ന് പറയുന്നത്. ക്ലിയർ? അപ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിക്കാം. സോ നെക്സ്റ്റ് നോക്കിയേ, ഇപ്പോൾ സ്മോൾ ഇൻഡസ്ട്രീൻ കഴിഞ്ഞു, ഇനി എന്താണ് ലാർജ് ഇൻഡസ്ട്രീൻ. എന്താണ് ലാർജ് ഇൻഡസ്ട്രീൻ എന്ന് പറഞ്ഞാൽ, ഇറ്റ് ഈസ് വൈഡർ ആൻഡ് ഷോർട്ടർ ദാൻ ദ സ്മോൾ ഇൻഡസ്ട്രീൻ. അപ്പോൾ വൈഡർ എന്ന് വെച്ചാൽ നല്ല കട്ടിയുണ്ട്. നിങ്ങൾ ആ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സ്മോൾ ഇൻഡസ്ട്രീനെക്കാളും എന്തുണ്ട്, കുറച്ചുകൂടെ വണ്ണമുള്ള ഭാഗമാണ് എന്ത്, ഈ ലാർജ് ഇൻഡസ്ട്രീൻ എന്ന് പറയുന്നത്. ആൻഡ് ഷോർട്ടർ ദാൻ, അത്രയും നീളമില്ല. ഓക്കെ, ഷോർട്ടർ ദാൻ ദ സ്മോൾ ഇൻഡസ്ട്രീൻ. ഇറ്റ് ഈസ് 1.5 meters ഇൻ ലെങ്ത്. അതിൻ്റെ ലെങ്ത് എത്രയാണ്, 1.5 meters ഉള്ളൂ ലെങ്ത് എന്ന് പറയുന്നത്. സോ ഇറ്റ് ഈസ് വൈഡർ ആൻഡ് ഷോർട്ടർ ദാൻ ദ സ്മോൾ ഇൻഡസ്ട്രീൻ ആൻഡ് ഇറ്റ് ഈസ് 1.5 meters ഇൻ ലെങ്ത്. അബ്സോർപ്ഷൻ ഓഫ് വാട്ടർ ആൻഡ് സോൾട്ട് ഫ്രം അൺഡൈജസ്റ്റഡ് ഫുഡ് ഒക്കേഴ്സ് ഇൻ ലാർജ് ഇൻഡസ്ട്രീൻ. സോ സ്മോൾ ഇൻഡസ്ട്രീനിൽ നമ്മുടെ ഡൈജഷൻ എല്ലാം കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഇനി ലാർജ് ഇൻഡസ്ട്രീനിൽ എന്താ നടക്കുന്നത്, അബ്സോർപ്ഷൻ ഓഫ് വാട്ടർ ആൻഡ് സോൾട്ട് ഫ്രം അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡുണ്ടല്ലോ, എല്ലാ ഫുഡും ഡൈജഷൻ നടക്കില്ല. അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡിൽ നിന്നും വാട്ടറും സോൾട്ടും അബ്സോർബ് ചെയ്യുന്നു. അതാണെന്ത്, ആരുടെ ജോലി, ലാർജ് ഇൻഡസ്ട്രീൻ്റെ ജോലി എന്ന് പറയുന്നത്. എന്താണ് അബ്സോർപ്ഷൻ ഓഫ് വാട്ടർ ആൻഡ് സോൾട്ട് ഫ്രം അൺഡൈജസ്റ്റഡ് ഫുഡ് ഒക്കേഴ്സ് ഇൻ ദ ലാർജ് ഇൻഡസ്ട്രീൻ.
Then remaining waste matter is passed out through the rectum. Then ഈ ലാർജ് ഇൻഡസ്ട്രിയിൽ തന്നെയാണ് റെക്റ്റം വരുന്നത്. അപ്പോൾ റെക്റ്റത്തിൽ കൂടി എന്ത് ചെയ്യുന്നു, വേസ്റ്റ് മാറ്റർ അതായത് അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡിൽ നിന്നും എന്ത് വാട്ടറും സോൾട്ടും അബ്സോർബ് ചെയ്ത് കഴിഞ്ഞു വീണ്ടും എന്തുണ്ടാവും, വേസ്റ്റ് ഉണ്ടാവും. അത് ഏത് വഴിയാണ് കൊടുക്കുന്നത്, റെക്റ്റം വഴിയാണ് പുറത്തേക്ക് പോകുന്നത്. ഓക്കെ, റെക്റ്റം വഴി പോകുന്നു. ദെൻ ടൈം ടു ടൈം ഫീക്കൽ മാറ്റർ ഈസ് റിമൂവ്ഡ് ത്രൂ ദ എനസ്. അപ്പോൾ ഓരോ എന്താണ് ടൈം ടു ടൈം, ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്തെല്ലാം എന്താണ് ഈ പ്രോസസ്സ് എല്ലാം നടക്കുന്നുണ്ട്. നടക്കുന്ന ഓരോ ടൈമിലും എന്ത് ചെയ്യുന്നുണ്ട്, ഫീക്കൽ മാറ്റർ മീൻസ് വേസ്റ്റ് മാറ്റർ എന്ന് പറയുന്നത് റിമൂവ് ത്രൂ ദി എനസ്. എനസ് വഴി എന്ത് ചെയ്യുന്നുണ്ട്, വേസ്റ്റ് മാറ്റർ പുറത്തു പോകുന്നു. അതാണ് ഇജഷൻ എന്ന് നമ്മൾ ആദ്യം പറഞ്ഞ പ്രോസസ്സ്. ക്ലിയർ ആയോ? സോ ലാർജ് ഇൻഡസ്റ്റൈൻ എന്താണ്, ഇറ്റ് ഈസ് വൈഡർ ആൻഡ് ഷോർട്ടർ ദാൻ ദ സ്മോൾ ഇൻഡസ്റ്റൈൻ. ഇറ്റ് ഈസ് 1.5 meter ഇൻ ലെങ്ത്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, അബ്സോർപ്ഷൻ ഓഫ് വാട്ടർ ആൻഡ് സോൾട്ട് ഫ്രം അൺഡൈജസ്റ്റഡ് ഫുഡ്, ഇവിടെയാണ് അബ്സോർപ്ഷൻ നടക്കുന്നത്. ഓക്കെ, ദെൻ റിമൈനിങ് വേസ്റ്റ് മാറ്റർ ഈസ് പാസ്ഡ് ഔട്ട് ത്രൂ ദി റെക്റ്റം. ദെൻ ടൈം ടു ടൈം ഫീക്കൽ മാറ്റർ ഈസ് റിമൂവ്ഡ് ത്രൂ ദി എനസ്. ഓക്കെ, സോ ലാസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഏതാണ്, എനസ് ആണ്. ഓക്കെ, ദ എനസ് ഈസ് ദ ഓപ്പണിംഗ് അറ്റ് ദ എൻഡ് ഓഫ് ഹ്യൂമൻ ഡൈജസ്റ്റീവ് ട്രാക്ട്. അപ്പോൾ ട്രാക്റ്റിലെ ഏറ്റവും ലാസ്റ്റ് ഓപ്പണിംഗ് ആണ് ഇതെന്ന് പറയുന്നത് എനസ് എന്ന് പറയുന്നത്. ദ റിമൂവൽ ഓഫ് ഫീക്കൽ മാറ്റർ ഫ്രം ദ ലാർജ് ഇൻഡസ്റ്റൈൻ ഒക്കേഴ്സ് ത്രൂ ദി എനസ് ആൻഡ് ദിസ് പ്രോസസ് ഈസ് കോൾഡ് വാട്ട്, ഇജഷൻ. സോ നമ്മൾ പറഞ്ഞു വേസ്റ്റ് മാറ്റർ എവിടെയാണ്, ലാർജ് ഇൻഡസ്റ്റൈനിൽ വാട്ടറിൻ്റെ സോൾട്ടിൻ്റെ അബ്സോർപ്ഷൻ കഴിഞ്ഞിട്ടുള്ള വീണ്ടും വേസ്റ്റ് മാറ്റർ ഉണ്ടാവും. അത് റെക്റ്റത്തിലൂടെ എന്ത് ചെയ്യുന്നു, നമ്മുടെ എനസിലേക്ക് എത്തുന്നു. അപ്പോൾ അവിടെ എന്താ നടക്കുന്നത്, റിമൂവൽ ഓഫ് ഫീക്കൽ മാറ്റർ ഫ്രം ദ ലാർജ് ഇൻഡസ്റ്റൈൻ ആണ് നടക്കുന്നത്. സോ ആ ഒരു പ്രോസസ്സിന് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്, ഇജഷൻ. മനസ്സിലായോ? അപ്പോൾ സ്റ്റൊമക്ക് പറഞ്ഞു, ദെൻ എന്താണ് പാൻക്രിയാസ് എന്തിനു ഹെൽപ്പ് ചെയ്യുന്നു, പാൻക്രിയാസ് എന്താണ് ഗ്ലാൻഡാണ്, ലിവറും ഗ്ലാൻഡാണ്, എന്തിനു ഹെൽപ്പ് ചെയ്യുന്ന ഗ്ലാൻഡാണ്, ഡൈജഷന് ഹെൽപ്പ് ചെയ്യുന്ന ഗ്ലാൻഡാണെന്ന് പറഞ്ഞു. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് എന്തിൽ വരുന്നത്, നമ്മുടെ ഡൈജഷനിൽ വരുന്നത്. ഇനി കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച പോർഷൻസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കുക. ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിച്ചതിന് ശേഷം മാത്രമേ എൻ്റെ വീഡിയോ കണ്ടാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ അപ്പോഴും തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക നന്നായിട്ട്. ഓക്കെ, സോ ഞാനൊരു ട്യൂഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എനിക്ക് മെയിൽ ചെയ്താൽ മതി. ക്ലിയർ? അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് കാണാം. ഇതുവരേക്കും ബൈ. Thank you.